നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനാവശ്യമുള്ളത് 13 ചെറിയ ഉള്ളി, ഒരു 4-5 നല്ല എരിവുള്ള കാന്താരി, കൂടാതെ ഒരു സ്പെഷ്യൽ ഐറ്റമായ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന നെല്ലിക്ക ആണ്. ഫ്രഷ് നെല്ലിക്ക ഈ റെസിപ്പിക്ക് ഉപയോഗിക്കത്തില്ല. നെല്ലിക്കായുടെ കുരുവെല്ലാം കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള അരകല്ലിലാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ്, നെല്ലിക്കയെല്ലാം ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. മിക്സിക്കകത്തിട്ട് ചതച്ചെടുത്താൽ ഇത്രയും രുചി വരത്തില്ല. പക്ഷേ കല്ലില്ലാത്തവർ മിക്സിക്കകത്തിട്ട് ആ പൾസ് മോഡിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ നമ്മുടെ നെല്ലിക്ക എല്ലാം നല്ലതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് കല്ലേന്ന് മാറ്റുക. നോയമ്പിന് കഞ്ഞി കുടിക്കാനായിട്ട് ഉഗ്രനൊരു സൈഡ് ഡിഷാണിത്. അടുത്തതായിട്ട് ചുമന്ന ഉള്ളിയും കാന്താരിയും കൂടെ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഉള്ളി ചതച്ചെടുക്കുമ്പം കല്ലേന്ന് തെന്നിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ആ പിള്ളയുടെ ഭാഗം വെച്ച് നല്ലതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒരു സ്പൂണും കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഉള്ളിയും കാന്താരിയും നല്ലതായിട്ട് ചതഞ്ഞു വന്നിട്ടുണ്ട്. അരയ്ക്കേണ്ട കാര്യമില്ല, ചതച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഏകദേശം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1/4 ടീസ്പൂൺ ഉപ്പുമാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തതിന് ശേഷം ഞാനൊരു 10 മിനിറ്റ് വെക്കും. അപ്പോൾ ഈ ഉപ്പെല്ലാം ഇതിലേക്ക് ഉള്ളിയിലേക്ക് നന്നായിട്ട് പിടിക്കും. കാരണം നെല്ലിക്ക ഓൾറെഡി ഉപ്പുള്ളതാണ്. അതിനുശേഷം ഈ എണ്ണയും കൂടെ ചേർക്കുക. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് മൊത്തം ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതും കൂടെ വീണ്ടും ഒന്ന് ഇളക്കി വെക്കുക. വീണ്ടും ഒരു 10 മിനിറ്റ് കൂടെ റെസ്റ്റ് ചെയ്യുക. കഞ്ഞി കുടിക്കാനും നോയമ്പിൻ്റെ സമയത്ത് ചോറുണ്ണാനും ഏറ്റവും അടിപൊളി ചമ്മന്തിയാണ് ഈ നെല്ലിക്ക ഉപ്പിലിട്ട ചമ്മന്തി. എൻ്റെ പപ്പായുടെ റെസിപ്പിയാണിത്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. സൈനിങ് ഓഫ് ഷൈനു തോമസ്.